വരുന്ന പെട്ടൽ ഡിസ്ക് മോജോടെയാണ് വരുന്നത്. അപ്പൊ ഇത് എത്ര രൂപ ഈ ഒരു ഡിസൈനിലോട്ട് ചെയ്യും? ഹലോ ഗൈസ്, എല്ലാ മച്ചാമാർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചാമാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിലിനി കണ്ടല്ലോ തന്നെ. നമ്മളെ ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, ഈ ഒരു വണ്ടി നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മളൊരു മച്ചാൻ സബ്സ്ക്രൈബർ മച്ചാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡുവൽ ഡിസ്ക് ചെയ്തിട്ടുള്ള എൻ എസ് 200 ഡുവൽ ഡിസ്ക്, ഇതിനും ഇതേപോലത്തെ ഒരു വണ്ടിയിൽ വേറൊരു ടൈപ്പ് രീതിക്ക് ഡൂക്കിന്റെ രീതിക്ക് ചെയ്തിട്ടുള്ള ഒരു വണ്ടി നമ്മൾ കഴിഞ്ഞ ദിവസം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു വണ്ടി എന്തൊക്കെയായിരുന്നു വർക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഈ ഒരു അണ്ടർബെല്ലി ആയിരുന്നു കേട്ടോ. നമ്മളെ 390 അണ്ടർബെല്ലി സെറ്റ് ചെയ്യലും അതുപോലെ തന്നെ നമുക്ക് ഈ ബാക്കിൽ ഈ ഒരു ഫുൾ കവർ ഡിസ്കും സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളെ മച്ചാൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ ഒരു വണ്ടിക്ക് അത് വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു വണ്ടി യൂസ് ആയിട്ട് ഒരു യൂസർ എക്സ്പീരിയൻസ്, അതുപോലെ നമ്മളെ വണ്ടി കൂടെ വെച്ചിട്ടുള്ള ഒരു യൂസർ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ ദിവസമല്ല, ഈ കാണാൻ പോകുന്ന വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തായിരുന്നു, പക്ഷേ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്തായാലും വെച്ചാൽ പറയാം, നമ്മളിപ്പോൾ കുറെ നാൾക്ക് ശേഷം ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന വെച്ചാൽ നമ്മൾ ആക്കുളത്തേക്ക് കേട്ടോ. നമ്മൾ ആ കിടിലം വൈബ് വിളിച്ച് അപ്പൊ അത് എന്റെ കൂടെ സേവ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു അനിയൻ പേരാണ്, അവൻ ഇങ്ങനെ നടന്ന് കളിക്കുന്നു. അപ്പൊ എന്തായാലും വെച്ചാൽ പറയാം, നമുക്ക് നേരെ അങ്ങോട്ട് വീട്ടിലോട്ട് പോയേക്കാം. അപ്പൊ നമ്മൾ ഇന്ന് നമ്മൾ വേറൊരു ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ. നമ്മളെ ഈ ഒരു ചാനൽ ഇത്രയെങ്കിലും ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയ ഒരു സാധനം നമ്മൾ കഴിഞ്ഞ ദിവസം വിറ്റിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ ഗൈസ്, എന്താന്ന് പറഞ്ഞാൽ ആ ഒരു ഫോൺ ഐഫോൺ എന്ന് പറഞ്ഞാൽ ഐഫോൺ 13 ആണ് എൻ്റെ ഫസ്റ്റ് ഐഫോൺ എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ഐഫോൺ എടുക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം ഐഫോൺ എന്ന് പറയുന്ന ഒരു ഫോണിലോട്ട് തന്നെ എനിക്ക് എൻ്റെ ആഗ്രഹം വരുന്നത്. നമ്മുടെ ഫ്രണ്ടിന്റെ കയ്യിൽ ഒരു ഐഫോൺ ഉണ്ടായിരുന്നു കേട്ടോ, 11 ആ ഒരു 11 ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു ഐഫോണിന്റെ ഇഷ്ടം. അതിന് മുമ്പ് എനിക്ക് ഐഫോൺ അത്ര ഇഷ്ടമുള്ള ഒരു ഫോൺ അല്ലായിരുന്നു. കാരണം ഐഫോൺ മേടിച്ചിട്ടാണെങ്കിൽ എനിക്ക് ഗോപ്രോ മേടിക്കുമ്പോൾ എന്റെ ചാനലിൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഐഫോൺ മേടിച്ചപ്പോൾ ഐഫോൺ 13 മേടിച്ചപ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കിടിലം ക്വാളിറ്റി ഓടും, അതുപോലെ തന്നെ നല്ലൊരു കിടിലം ഔട്ട്പുട്ടും നമുക്ക് കിട്ടി. അതുപോലെ തന്നെ ഇപ്പോൾ 14 ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഐഫോണിനോടുള്ള ഒരു ഇഷ്ടം തന്നെ തോന്നുന്ന എന്റെ ഫ്രണ്ടിന്റെ കയ്യിൽ ഐഫോൺ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഫോണിൽ എപ്പോഴും കൈ കിട്ടിയില്ല. അവളിപ്പോ എപ്പോ വന്നാലും ആ ഒരു ഫോൺ എടുത്ത് ഞാൻ വ്ളോഗ് ചെയ്യുന്നത്. ഇനി അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണ് ഞാൻ അങ്ങനെ ആഗ്രഹിച്ച് പൈസ സമ്പാദിച്ച് ആ ഒരു 13 മേടിച്ചത്. കുറെ കഷ്ടപ്പെട്ടാണ് അവർ 13 മേടിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മളൊരു മച്ചാന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സാമ്പത്തികമായിട്ട് കുറച്ച് ടൈറ്റ് വന്നുകൊണ്ടാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയും നമ്മളെ മച്ചാൻ്റെ വണ്ടിയൊക്കെ വെച്ചിട്ട് കമ്പാരിസൺ ആയിട്ടുള്ള ഒരു കിടിലം വീഴുന്നു. അപ്പോൾ മച്ചാമരെ, നിങ്ങൾ ഇപ്പോൾ ഡുവൽ ഡിസ്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെയാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങ് പോയി ആ ഒരു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. അതുപോലെ തന്നെ നമ്മൾ അഡ്ജസ്റ്റബിൾ സസ്പെൻഷനും ഡുവൽ ഡിസ്കാണ് എൻ്റെ വണ്ടി ചെയ്തേക്കുമ്പോൾ തന്നെ ഡുവൽ ഡിസ്കാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ ഓണറും അതുപോലെ ഫ്രണ്ടും അവിടെ നിൽപ്പുണ്ട്. പിന്നെ ബാക്കിലോട്ട് വന്നാൽ ഇന്ന് നമുക്ക് ഈ ഒരു വണ്ടിയിൽ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ബാക്കിൽ റൈസൻ ഡിസ്ക് വയ്ക്കുന്നവരുന്നു, പിന്നെ 390 അണ്ടർബെല്ലി വയ്ക്കുന്നവരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മൾ ഈ ഒരു വണ്ടി ചെയ്ത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണം, അതുപോലെ തന്നെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ജസ്റ്റ് അറിയാൻ വേണ്ടി നമ്മളൊന്ന് പവറായിട്ട് വണ്ടി ഓടിച്ചു നോക്കും. അപ്പോൾ എന്തായാലും വെച്ചാൽ നമുക്ക് വണ്ടി എടുത്ത് ഇറങ്ങിയേക്കാം. അപ്പോൾ എന്നും ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങാം. അതിലേക്ക് നീ വിളിച്ച് ചോദിക്കുക. ഇൻസ്റ്റാഗ്രാം വഴി, ഫേസ്ബുക്ക് പേജ് കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നു. പവറൊക്കെ പറയുക. അപ്പോൾ ഗൈസ്, നമുക്ക് എത്ര രൂപ ഈ ഒരു വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തതെന്നൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പോൾ നോക്കിയാൽ ഒരു രക്ഷയില്ല കേട്ടോ. കിടിലം ഡുവൽ ഡിസ്കാണ് ചെയ്തേക്കുന്നത്. നമ്മളെ മോജോടെയാണ് വരുന്നത് കേട്ടോ. മോജോടെ ആ ഒരു കിടിലം കട്ടിങ് വരുന്ന ഭയങ്കര ഒരു ഹൈലൈറ്റ് ആണ്. നമ്മളെ കേരളത്തിൽ തന്നെ ഒരു 3 വണ്ടികൾക്കേ ചെയ്തിട്ടുള്ളൂ. ഒരു RS 200 രണ്ട് NS മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ ലുക്ക് വേറെ ലെവലാണ്, RCB ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് വണ്ടി എടുത്തങ്ങ് ഇറങ്ങിയേക്കാം. ഓക്കെ, പോവാ. എന്റെ മോനെ, ഒരു രക്ഷയില്ല സൗണ്ട് കേട്ടാ. ഓ, പൊളി. കൊറേ നാളായി ഇങ്ങനെ ഒരു സൗണ്ട് ഉള്ള വണ്ടി ഓടിച്ചിട്ട്. ബ്രേക്ക് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. നമ്മളവിടെ പിടിക്കാൻ വന്നിരിക്കും. ആ ഒരു ഡുവൽ ഡിസ്ക് പക്ക. നമുക്ക് സൗണ്ട് വേണ്ടെന്നുണ്ടെങ്കിൽ സൗണ്ട് ഇല്ലാതെയും പോകാൻ പറ്റും കേട്ടോ, നൈസായിട്ട്. ബ്രേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മൾ എത്ര സ്പീഡിൽ വരുന്നോ ആ ഒരു സ്പീഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഡുവൽ ഡിസ്ക് ബ്രേക്ക് ഉണ്ടല്ല, മാരകം. പെട്ടെന്നൊരു വണ്ടി ഫ്രണ്ടിലുണ്ട്, ഇതാ വണ്ടി നിന്ന് നിന്ന്, വണ്ടി ഒരു ഇഞ്ചി അനങ്ങിയിട്ടില്ല, ഇതാ നിന്ന് വണ്ടി അവിടെ നിന്ന്. ഡുവൽ ഡിസ്ക് വേറെ വേറെ ലെവലാണ് ഗൈസ്. ഞാൻ യൂസ് ചെയ്യണോണ്ട് പറയണം, ഞാൻ എൻ്റെ വണ്ടിയിൽ വെച്ചേക്കുന്നതും ഇതിൽ വെച്ചേക്കുന്നതും വേറൊരു രണ്ട് ടൈപ്പിലാണ് വെച്ചേക്കുന്നത്. ഇത് നമ്മളെ വേറൊരു കാലിബറിൽ നിന്നാണ് കണക്ഷൻ എടുത്തേക്കുന്നത്. പക്ഷേ എൻ്റെ രണ്ട് ഓസും കൂടെ രണ്ടിലോട്ടാണ് പോകണത്. പക്ഷേ ഇത് ഒരു കാലിബറിൽ നിന്നും മറ്റൊരു കാലിബറിലോട്ട് എടുത്തേക്കണം, അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലാണ് ഇത് എടുത്തേക്കുന്നത്. എൻ്റെ മോനെ, ഡിസ്ക് ബ്രേക്ക് ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് വരുന്ന പെട്രോൾ ഡിസ്ക് മോജോടെയാണ് വരുന്നത്. അപ്പോൾ ഇത് എത്ര രൂപ ഈ ഒരു ഡിസൈനിലോട്ട് ചേഞ്ച് ചെയ്തപ്പോൾ എത്ര രൂപ മച്ചാനെ? എത്ര രൂപ? 33. പിന്നെ അതിൻ്റെ മേലോ ആയി എല്ലാം കൂടെ ഒക്കെ ചെയ്തു വന്നത്. നമുക്ക് അറൌണ്ട് 9 രൂപ ആർ സി ബി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിൽ എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസ്ക് റൈസിംഗ് ഡിസ്ക് ഒക്കെ ഇപ്പൊ നമ്മൾ ഇന്ന് സെറ്റ് ചെയ്തതാണ്. നമ്മൾ ഇത് രാവിലെ ഇതായിരുന്നു ഇതിന്റെ വർക്ക് എന്ന് പറഞ്ഞാൽ. ഇതിന് നമുക്ക് അണ്ടർബെല്ലിയും റൈസിംഗ് ഡിസ്കും കൂടെ വെക്കില്ലായിരുന്നു. അപ്പൊ അത് രണ്ടും കൂടെ വെച്ചപ്പോ തന്നെ സെറ്റ് ആയില്ലേ വണ്ടി. അപ്പൊ അതിൽ ബാക്കി വർക്ക് കൂടെ ചെയ്യണം. അപ്പൊ എന്തായാലും വെച്ചാൽ ഞാൻ പോട്ടാ. ഓ താറ്റാ, കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണം കേട്ടോ. അപ്പോൾ നല്ലൊരു കിടിലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പോണേ. ഓക്കെ, സ്റ്റാൻഡൊക്കെ തട്ടി ഇങ്ങനാ നമ്മളെ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. രണ്ട് വണ്ടിയാണ് കേട്ടോ, രണ്ട് ഡിഫറൻസ് ഉണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് വേറെ, ഇത് വേറെ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ടിൻ്റെയും റൈഡിംഗ് ബസ്സിലൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ വിരിവുണ്ട് ഹാൻഡിൽ നോക്കിയേ, നല്ല ഹാൻഡിൽ നല്ല വിരിവായി. പിന്നെ ബ്രേക്കിംഗ് ഒക്കെ രണ്ടും നല്ല ബ്രേക്കിംഗ് ആണ്. ഇത് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ അപ്പം നിൽക്കും വണ്ടി. ഗൈസ്, അപ്പോൾ അതാ നമ്മൾ ഐഫോൺ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊല്ലത്തേക്ക് വന്നു. അപ്പോൾ അതാ നമ്മളെ ആൾക്ക് കൈമാറാൻ പോകുന്നത് കേട്ടോ. അതാ അപ്പം ചേട്ടാ പൊന്നെ പോലെ സൂക്ഷിക്കണം, അത്രയും കെയർ ചെയ്തുകൊണ്ടാണ് ഫോണാണ് ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ ഫോൺ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഫോൺ കൊടുക്കുന്നത്. അപ്പം എന്തായാലും താങ്ക് യു. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ ഐഫോണൊക്കെ കൊടുത്തു. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ഐഫോൺ കൂടെ വേണ്ട, ഒരു ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. പിന്നെ വെച്ചിരുന്നതിന് വില കുറയുന്ന ഒരു സാധനമാണ് ഐഫോൺ ഈ ബൈക്ക് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും കഴിച്ച് നമ്മൾ ആക്കുളത്തിൽ നിന്ന് ഇറങ്ങി നമ്മളിങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ നമ്മളെ വണ്ടിയിൽ 100, 110 പോകുന്നത്. ഞാൻ എൻ്റെ ജസ്റ്റ് ഒരു ബ്രേക്കിംഗ് എഫിഷ്യൻസി കാണിച്ചില്ല കേട്ടോ. ഇവിടെ വന്ന് നോക്കിയോ, ഇപ്പം നോക്കിയോ, പാമ്പ് കേട്ടാ. ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുക കണ്ട, അവിടെ നിൽക്കുക വണ്ടി കുത്തി അങ്ങ് താരും. ഗൈസ്, ഇവിടെ നമുക്ക് കയറി നേരെയുള്ള റോട്ടിൽ കൂടെ പോകണം. അപ്പോൾ സിഗ്നലിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക ഗൈസ്. അപ്പോൾ നമുക്കുള്ള സിഗ്നൽ വേണ്ടിയിരിക്കുന്നു. ഓ ഗൈസ്, കണ്ട ബ്രേക്കിംഗ് എന്താ ബ്രേക്കിംഗ്? ഇതാണ് ആ ഡുവൽ ഡിസ്ക് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്. കാരണം ഡുവൽ ഡിസ്ക് ബ്രേക്ക് പിടിച്ച് തന്നെയാണല്ലോ വണ്ടി രണ്ട് സൈഡ് സ്റ്റെബിലിറ്റി ആവും. അപ്പോൾ നമ്മളെ വണ്ടി ഒരു സൈഡിലോട്ട് തെന്നി കയറുന്ന ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇപ്പോൾ അവിടെ നല്ല സ്പീഡിന് വന്നിട്ട് അവിടെ വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ കയറി പോകാൻ വേണ്ടി നോക്കി, പക്ഷേ അവിടെ നടന്നില്ല. അപ്പോൾ ബ്രേക്ക് പിടിച്ചപ്പോൾ കണ്ട, അതാണ് ആ ഒരു ഫിനി ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. നമുക്ക് കറക്റ്റാ ഒരു ഇത് കിട്ടും ബാക്കിലെ ബ്രേക്ക്. ഇതും കൂടെ ആകുമ്പോൾ നല്ല കറക്റ്റായിട്ട് നമ്മളെ വണ്ടി ഇരിക്കും. അതിനോടൊപ്പം ഗിയർ ഡൗൺ കൂടെ ചെയ്യണം കേട്ടോ. ഓ ഗൈസ്, പേടിച്ചു കേട്ടോ, ഉള്ളതറിയല്ല. ഡുവൽ ഡിസ്ക് ആകുമ്പോൾ കറക്റ്റ് ആ ഒരു ബൈറ്റ് കറക്റ്റ് ലെവലിൽ നിൽക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ബ്രേക്കിംഗ് വരുന്നുണ്ട്. വണ്ടി ഇങ്ങനെ നടുക്ക് തന്നെ എന്തും ഇങ്ങോട്ടോ അങ്ങോട്ടോ ആക്കത്തില്ല. അതൊരു ബെനിഫിറ്റാണ് ഇതിൻ്റെ ബ്രേക്കിങ്ങിൻ്റെ. അതായത് നമ്മളെ വണ്ടി ഇങ്ങനെ വന്നതിന് ഇവിടെ നിൽക്കും, അങ്ങോട്ടോ ഇങ്ങോട്ടോ സ്ലിപ്പ് ആവത്തില്ല. ഇപ്പോൾ സിംഗിൾ ബ്രേക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഏത് സൈഡിലാണോ ബ്രേക്ക്, ഈ ഒരു സൈഡിലാണോ ബ്രേക്ക് വരുന്നതെങ്കിൽ നമ്മൾ ടക്കനെ പിടിക്കാൻ നേരത്തെ ഈ ഒരു സൈഡിലായിരിക്കും പ്രഷർ വരുന്നത്. അപ്പോഴത്തേക്ക് ഈ ഒരു സൈഡിലോട്ട് വണ്ടി ഇങ്ങനെ പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട് ഹാർഡ് ബ്രേക്കിങ്ങിൽ. പക്ഷേ ഇത് ഹാർഡ് ബ്രേക്ക് പിടിച്ചാലും കറക്റ്റായിട്ടുള്ള ഒരു ബ്രേക്കിങ്ങിലായിരിക്കും നമ്മളെ വണ്ടി നിൽക്കുന്നത്. ആ ഒരു ബെനിഫിറ്റ് നമുക്ക് ഈ ഒരു ഡുവൽ ഡിസ്കിൻ്റെ ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് കൂടും വണ്ടി. ഇപ്പോൾ നോർമൽ വണ്ടിയെക്കാട്ടി അത്യാവശ്യം വെയിറ്റ് ഡോട്ടുള്ള ഒരു വണ്ടിയാണ്. പിന്നെ USD4 വെച്ചപ്പോൾ നമുക്ക് ഇത്തൂടെ ഹൈറ്റ് കൂടിയിട്ടുണ്ട്. കറക്റ്റ് കാല് നിറയിൽ എത്തത്തില്ല. കാര്യം ചില സ്ഥലങ്ങളിലൊക്കെ തിട്ടപ്പുറത്തൊക്കെ ചെയ്യുന്നതിന് ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെയൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ അവിടെ നിന്ന് വണ്ടിയൊക്കെ ഓടിച്ച് സെറ്റായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി കയറി നോക്കും. അപ്പോൾ എന്തായാലും വെച്ചാൽ മതി, ഇതൊക്കെ ആയിരുന്നു നമ്മൾ അന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ട് കയറുന്നു, ലൈക്ക് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ